ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് കോഫി മെഷീനാണ്. അപ്പോൾ ഇതാ നമ്മുടെ കടയിൽ നമ്മൾ വെച്ചതാണ് ഒരു ഇൻസ്റ്റൻറ്റ് കോഫി മെഷീൻ. അപ്പോൾ ഇതിനെ പറ്റിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. നാല് രീതിയിലുള്ള ഫ്ലേവർ നമുക്ക് നിറക്കാം. ഇതിൽ 100%, 80% സ്വിച്ച് ഓൺ ചെയ്ത് 80% ആകുമ്പോൾ നമുക്ക് ഏത് സ്വിച്ചാണ് നോക്കണേ അതിനനുസരിച്ച് വരും. ഞാനിപ്പോൾ 4 രീതിയിലുള്ള ഫ്ലേവർ നിറച്ചിട്ടുണ്ട്. ചായ, കോഫി, ലെമൺ ടീ, വിത്തൗട്ട്, അങ്ങനെ 4 രീതിയിൽ പൊടി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കിയിട്ട് ഏത് ഫ്ലേവറാണോ വേണ്ടത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സാധനം വരും. ഗ്ലാസ് താഴത്ത് വെക്കുക. താഴത്ത് വെച്ചതിന് ശേഷം കോഫി വേണമെന്നുണ്ടെങ്കിൽ കോഫി നോക്കി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ കോഫി റെഡി ആയിരിക്കും. അപ്പോൾ ഇവിടെ നല്ലൊരു മെഷീനാണ്. നല്ല രീതിയിൽ പതഞ്ഞ് പൊന്തി വരുന്നുണ്ട്. നമ്മളൊരു കോഫി ആണിപ്പോൾ നെക്കിയിട്ടുള്ളത്. കോഫിയാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നെക്കിയാൽ അതിനനുസരിച്ച് കിട്ടും. അപ്പോൾ ഇത് വന്നത് നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് സാധനം എത്തി കൊറിയറായിട്ട് അവർ അയച്ചതാണ്. നല്ല രീതിയിൽ തന്നെ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് മെഷീന്. ഈ കാണുന്നതാണ് മെഷീന്. ഏകദേശം നമുക്ക് 27 രൂപയായിട്ടുണ്ട് ഈ കണ്ട മെഷീന്. 18 രൂപക്ക് 2 ഓപ്ഷനുള്ള മെഷീനും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നല്ല രീതിയിൽ നല്ല വർക്കിംഗ് ആണ്. നമ്മൾ ഉപയോഗിച്ചിട്ട് പറയാണ്. നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിൽ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, വലിയ ബോട്ടിൽ 20 ലിറ്ററിൻ്റെ കിട്ടും. ഇവിടെ കൗത്തി വെക്കുക. അതുപോലെ ഈ കാണുന്നതിൽ കൗത്തി വെച്ചതിന് ശേഷം പൊടി നിറച്ചതിന് ശേഷം ഏത് സ്വിച്ചാണ് വേണ്ടത് ആ ഓപ്ഷൻ നെക്കിയാൽ മതി. ഇതിൻ്റെ കൂടെ ഇതിന് ഒപ്പം വരുന്നത് നമുക്ക് ഇതിൻ്റെ കേബിൾ വരുന്നുണ്ട്. AC കേബിൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ട്രേ, താഴത്ത് വെക്കുന്ന ട്രേ വരുന്നുണ്ട്. അതുപോലെ ചാവി, ഇതിന് നമ്മൾ പൊടിയൊക്കെ നിറച്ചതിന് ശേഷം പൂട്ടിയിടാൻ വേണ്ടിയുള്ള ചാവി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൊടുത്തൊരു പിക്ചറൊക്കെ നല്ല ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യണം. നല്ല അടിപൊളി പിക്ചറൊക്കെയാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് അതിൻ്റെ പൊടി നിറക്കണത്. ഇതിലാണ് അവിടെ കോഫി പൗഡറായ നമ്മൾ ഇതിൽ 1 കിലോൻ്റെ പാക്കാണ്. അപ്പോൾ 1 കിലോൻ്റെ കൊള്ളുന്ന ടിന്നാണ് ഇതിലുള്ളത്. ഫുള്ളായിട്ട് 1 കിലോ കൊള്ളും. അപ്പോൾ അതിൽ നിറച്ചതിന് ശേഷം നമ്മൾ ക്ലിയറായിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ചാവി വെച്ച് അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറ്റി വെക്കാൻ കഴിയും. നേരെ കൊണ്ട് വന്നിട്ട് ഈ ഗ്യാപ്പിൽ നേരെ അങ്ങോട്ട് തള്ളി വെച്ചാൽ മതി. അതിൻ്റെ ബാക്കിലൊരു നോബ് കാണാം. നോബിലേക്ക് ക്ലിയറായി സൂട്ടാവണം എന്നുള്ളൂ. അത് ഒന്ന് ക്ലിയറായിട്ട് തള്ളി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് അതിൽ കയറ്റി വെച്ച് അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നമുക്കിതിലൊക്കെ നിറക്കാം. ഇപ്പോൾ ഇതുമ്മൽ 2 സ്റ്റിക്കറാണ് കാണിക്കുന്നത്. കോഫി, അതുപോലെ ടീ, പിന്നെ ഉള്ളത് B1, B2. നമുക്ക് ഇഷ്ടമുള്ള പൗഡർ നമുക്ക് അതിൽ വേണമെങ്കിൽ അതിൽ നിറക്കാം. അപ്പോൾ 4 ഓപ്ഷൻ അടിയിൽ 4 പൈപ്പ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ 2 ഓപ്ഷനിലുള്ളതിൽ 2 ടിന്നും 2 കപ്പൊക്കെ കാണും താഴത്ത്. 4 ഓപ്ഷനിൽ ഫുള്ളായിട്ട് 4 ടിന്ന് കാണും. 4 പൈപ്പ് പോയിട്ട് നമ്മൾ പൈപ്പ് നേരെ ഗ്ലാസ് വെക്കണ അവിടേക്കാണ് വരുന്നത്. ഈ കാണുന്ന നോബ് തുറന്നിട്ട് അതിൻ്റെ ഇപ്പോൾ കൂടെ തന്നെ വരുന്ന ഒരു എൽബോ ടൈപ്പിലൊരു സാധനം വരുന്നുണ്ട്. അത് നമ്മളവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്താലാണ് അതിക്ക് നേരെ പൊടി വരുള്ളൂ. അപ്പം താഴത്ത് കാണുന്ന പാത്രത്തേക്ക് ചൂടുവെള്ളം വരും. അതേ ടൈം തന്നെ ഇത് കറങ്ങിയാണ്ട് അതിലേക്ക് പൊടി വീഴും. ഇപ്പോൾ കറണ്ട് ഓണാക്കുക. കറണ്ട് ഓണാക്കി കഴിഞ്ഞാൽ ഇതിലിങ്ങനെ 30 ഡിഗ്രി, 40 ഡിഗ്രി അങ്ങനെ പോകും. അങ്ങനെ പോയതിന് ശേഷം വാട്ടർ ഫില്ലാക്കണം മുകളിൽ. അല്ലെങ്കിൽ വാട്ടർ ലോ ആയി കഴിഞ്ഞാൽ കിക്കി ഇറങ്ങി കൊടുക്കും. അപ്പോൾ ഇതാണ് സംഗതി. നമ്മൾ കോഫി
മെഷീൻ നമ്മുടെ കടയിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മുടെ പൊടിയെല്ലാം നിറച്ച് പാത്രമൊക്കെ വെച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ആക്കുക. സ്വിച്ച് ഓൺ ആക്കി ആളുകൾ വരുന്ന സമയത്ത് ആദ്യത്തെ അടിക്കുമ്പോൾ 80 ഡിഗ്രി വരെ ആയുണ്ട്. പിന്നെ പെട്ടെന്നാവും. പിന്നെ നിൽക്കുന്നതിനനുസരിച്ച് കോഫിയാണോ ചായയാണോ ഏതാ വേണ്ടത് പെട്ടെന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ റിസ്ക് നമുക്ക് വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനെ പറ്റി അറിയാത്തവർക്ക് ഒന്ന് പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. ഈ മെഷീനുമ്പോൾ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അവരവരുടെ പരസ്യം അവിടെ അതിൽ ഒട്ടിച്ച് വെച്ചിട്ടാണ് നമുക്ക് തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ പൊടി എത്തിച്ചാലും അതുപോലെ ഏത് മെഷീനാണ് ആ മെഷീൻ്റെ ആൾക്കാരനാണ് പൊടി എത്തിച്ച് തരിക. നമുക്ക് പൊടി ഇവിടുന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക, ചോദിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.